Wow. അപ്പൊ അതെ നമ്മുടെ ഹണ്ടിങ് സീരീസിന്റെ പാർട്ട് 3 ആണ് കേട്ടാ. ഇതിൽ മെയിനായിട്ട് ഹണ്ടിങ് അല്ല ഉള്ളത്. എന്താണുള്ളത്? നമ്മൾ തമ്പനെയിൽ കണ്ട പോലെ നമ്മുടെ ആടിൻ്റെ, ഇതെന്ത് ഇതിനെ എപ്പോഴും ഞാൻ ആട് എന്ന് പറഞ്ഞെങ്ക, നമ്മുടെ മാനിൻ്റെ തല കണ്ട ഈ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും പിന്നെ പുലി പോലും കരഞ്ഞു പോയിട്ടുള്ള ഒരു തായ് സ്റ്റൈല് മാൻവെപ്പാണ് കേട്ടാ. പിന്നെ നമുക്ക് ഹണ്ടിങ്ങിന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടായെന്നുള്ളതും അങ്ങനെ 3 പാർട്ടുള്ള വീഡിയോ ആണ് കേട്ടാ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. റെഡി റെഡി. തല നമ്മൾ ക്ലൈഡനും അബ്ബാസക്കും കൂടെയൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റപ്പ് ആക്കി അതിൻ്റെ മെയിൻ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് അല്ലേ, നിങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മൾ എന്താ ചെയ്തേ, ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളതിനെ വലിയൊരു വട്ടളത്തിൽ, ആദ്യം ഒരു വട്ടളത്തിൽ എടുത്തു വെച്ചു. പക്ഷെ ആ വട്ടളം വലുപ്പം കുറവായ കാരണം കുറച്ച് പ്രശ്നമായിരുന്നു. അത് കാരണം വെള്ളം അതിൻ്റെ മോൾ വശം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ അതിനൊരു ബിരിയാണി ചെമ്പിലേക്ക് മാറ്റിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. 5-6 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ, നന്നായിട്ട് ഈ എല്ലിൻ്റെ മുകളിലുള്ള ബാക്കിയുള്ള അതിൻ്റെ ടെൻഡൻസും മസിൽസും ഒക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ട് ഇങ്ങനെ മാറി വരുന്നുണ്ടായിരിക്കും. ഇനി എന്താ ചെയ്യണ്ടെന്നുള്ളത് കിരൺ പറയും. കിര ചെമ്പീന്നെടുത്ത്, ഓ അല്ലെ, അരി ചെമ്പീന്നെടുത്തിട്ട് നൈസായിട്ട് പുറത്തോണ്ട് വെച്ച് നേരെ അരിമാമ്മയുടെ വീട്ടിലേക്ക് പോയി വാട്ടർ ബ്ലാസ്റ്റർ എടുത്ത്. അല്ല, ഈ നൈസ് അല്ലാണ്ട് കുറച്ച് സ്പീഡിൽ ചെയ്താൽ പറ്റില്ല? നൈസായിട്ട് എന്നിട്ട് വാട്ടർ ബ്ലാസ്റ്റർ എടുത്ത് ടെർബോ നോസിൽ ഫിറ്റ് ചെയ്ത് വാട്ടർ ബ്ലാസ്റ്ററിൽ അടിച്ച് അതിൻ്റെ ഫ്ലഷ് എല്ലാം പറപ്പിച്ചുള്ളത്. തലച്ചോറാണ് പോണ് വെള്ളമായിട്ട്. തലയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം എന്താ ചെയ്ത്? നമ്മ ഹൈഡ്രജൻ പെറോക്സൈഡ് 4 liters അത് വാങ്ങിച്ച് മുക്കി വെച്ച് ഒരു ദിവസം അല്ലേ. ആ അതായത് ഹൈഡ്രജൻ പെറോക്സൈഡിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം അപ് ടു 24 hours ഇടാൻ പാടുള്ളൂ. അപ്പൊ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുമ്പോൾ ഓക്സിഡൈസേഷൻ സംഭവിക്കും. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ചെളിയ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് കംപ്ലീറ്റ് ഈ ഇതിന്റെ ഒപ്പം അലിഞ്ഞു പോവും. ശരിയല്ലേ, നല്ല വെളുത്തുട്ടാ കൊമ്പുമേൻ. 24 മണിക്കൂർ മുക്കി വെച്ച് പുറത്തേക്ക് എടുത്ത് എന്നിട്ട് ഉണക്കാൻ വേണ്ടി വെച്ച് പിറ്റേ ദിവസം ക്ലിയർ വാങ്ങിച്ചിട്ടുണ്ട് വന്ന്. ലൈക്ക് നമ്മുടെ വുഡിലൊക്കെ അടിക്കണ പോലത്തെ വാർണിഷ് ഇല്ലേ, ലൈക്ക് അത് വാങ്ങിച്ചിട്ടുണ്ട് വന്ന്. അത് ഫസ്റ്റ് കോട്ട് അടിച്ച് അത് കഴിഞ്ഞിട്ട് ഉണക്കാൻ വേണ്ടി വെച്ച് ഒരു ദിവസം. ആൻഡ് ദെൻ നെക്സ്റ്റ് ഡേ സെക്കൻഡ് കോട്ട് അടിച്ച് സാധനം പൊളപ്പൻ. അടിപൊളി. ഈ പരുവത്തിലെത്തി ഇങ്ങനത്തെ കുണ്ടാമണ്ടി പണികളൊക്കെ ചെയ്യാൻ കിരൺ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ബോണൊക്കെ ശരിക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഊരിപ്പോയിട്ടുണ്ട്. ഈ നമ്മുടെ സാധാരണ മൂക്ക് പോലെ തന്നെ ഇത് ഇങ്ങനെ ലൈക്ക് മൂക്കിലെ മറ്റേ ആ ബോണിന്റെ പറഞ്ഞ മൂക്ക് ബോൺ, ഈ ചെവിയുടെ ബോണും മൂക്കിന്റെ അറ്റത്തെ ബോണിനെന്ന് പറയുന്നത് ഇത് കാർട്ടിലേജ് പോലത്തെ ബോണല്ല, അത് നമ്മൾ അടിച്ചു കളഞ്ഞു. അതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഓ ആക്ച്വലി ഈ ബോൺ 2 സെപ്പറേറ്റ് ബോണാണ് ഇങ്ങനെ കണ്ട. അപ്പൊ ഈ സാധനം ഊരി പോകുന്നായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ ഗ്ലൂ ഇട്ടു. പല്ല് ശരിക്കും ആടുന്നുണ്ടായിരുന്നു, പല്ലൊക്കെ നമ്മൾ ഗ്ലൂ ഇട്ടു. അങ്ങനെ ഇപ്പൊ ഈ പരുവത്തിലായിട്ടുണ്ട് സാധനം. കാട്ടിലൂടെ ഓടി നടക്കും മാനിനെ പിടിച്ച് പെയിന്റ് അടിച്ച് പോട്ട് നമ്മുടെ ഭിത്തിക്ക് മേലെ പോട്ടാച്ച് ഇതെടുക്കട്ടോ. അപ്പൊ പലരും ചെറിയ പണി കൂടിയൊക്കെ ഉണ്ട്. ലോക്ക്ഡൗൺ ഒക്കെ മാറണം. ഇവിടെ ഒരു ചെറിയ കയറൊക്കെ ഇട്ട് സെറ്റ് ആക്കി, പുറകിലൊരു മരമൊക്കെ ഇട്ട് സെറ്റ് ആക്കി, ഒരു റൗണ്ട് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വരെ പൊളിക്കാം സൂൺ. താങ്ക് യു ബോയ്. ഇയ്യോ ലവ്ലി. കിരണോടൊന്ന് റിവിഷൻ എടുക്കാൻ പറയായിരുന്നു കറക്റ്റ്. ഇതിപ്പോ കിര നിനക്ക് പണി അറിയാത്ത പോലെ ഏട്ടാ. ഷീണ ഇനി നമുക്ക് നമ്മുടെ പുലി പോലും കരഞ്ഞു പോയ സ്റ്റേക്ക് ഉണ്ടാക്കാം. എന്തുകൊണ്ടാണെന്ന് ഞാൻ ഗൂഗിളിൽ ഇത് നോക്കിയായിരുന്നു. ഒരു തായ് സ്റ്റൈലിൽ ഫുഡ് ഉണ്ടാക്കണം നോക്കി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പേര് കിട്ടിയത്. അപ്പൊ പുലിയും മാനും ഭയങ്കര കോമ്പിനേഷനാണല്ലോ അല്ലേ. പുലി മാൻ എന്താ സംഭവിച്ചാല് ബേസിക്കലി ഇവര് പറയണത് ഒരു മിത്ത് പോലെ, അതായത് ഒരു പുലി ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്ര എരിവ് കാരണം കരഞ്ഞു പോയി എന്നാണ് പറയണേ. സാധാരണ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇന്ന് ഞാൻ നമുക്ക് കിട്ടിയിട്ടുള്ള മാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. മിക്ക മിസംപ്ലാസും ഞാനിവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. സ്റ്റേക്ക് നമുക്ക് കുക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. ഓക്കെ റെഡി റെഡി. അപ്പൊ ഈ പുലി പോലും കരഞ്ഞു പോയിട്ടുള്ള സോസ് നമുക്ക് ഉണ്ടാക്കണം. എന്തായിരിക്കും പുലി പോലും കരഞ്ഞിട്ടുണ്ടാവുക?
നല്ല എരിവുള്ള ഒരു തായ് സോസാണ്. അപ്പൊ ഏഷ്യൻ സോസസിന്റെ പ്രത്യേകത എന്താണ്? ഭയങ്കര ടാങ്കി ആണ് അല്ലെ, നല്ല ലെമണും പുളിയൊക്കെ. ഞാൻ ടാങ്കിന്നെ പറയുള്ളൂ, ടാങ്കിൻ വാട്ടർ ടാങ്കും നല്ല പ്ലട്ടിയോ, നല്ല മധുരം, പുളി, ഉപ്പ്, ഇങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും, എരിവ്, ഓക്കെ എവറിഥിങ്, ഓക്കെ എവറിഥിങ് ഇന്ത്യ. അപ്പൊ നമുക്ക് ഏഷ്യൻ സോസ് ഉണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെ ചേർത്തിട്ടുള്ളത്? നല്ല വാളംപുളി അരച്ചിട്ടുള്ള പേസ്റ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊറിയാണ്ടർ, നമ്മുടെ നല്ല ഫ്രഷ് മല്ലിയില അരഞ്ഞിട്ട് അത് ചേർക്കുക. പിന്നെ നല്ല ചുവന്നുള്ളി, നമ്മുടെ ഷില്ലോട്ട്സ് എന്ന് പറയുന്ന സാധനമില്ലേ, ഷില്ലോട്ട്സ് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് അത് ചേർക്കുക. പിന്നെ അതിൽ നല്ല പച്ചമുളക് അല്ലെങ്കിൽ ചുമന്ന മുളക് ഫ്രഷ് കുഞ്ഞു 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 കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് ചേർക്കുക. പിന്നെ അതിൽ മിൻറ്റ് ലീവ്സ് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫിഷ് സോസ്, ഫിഷ് സോസാണ് ഇട്ട് ഇതിൻ്റെ മെയിൻ ഫ്ലേവറിംഗ് ആയിട്ട് വരുന്നത്. പിന്നെ കുറച്ച് പാം ഷുഗർ ചേർക്കുക, നമ്മുടെ കരിപ്പെട്ടി എന്ന് പറയുന്ന സാധനം, അത് ഇല്ല വെച്ചെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർക്കുക. ഇന്ന് ഇവിടെ കിട്ടിയില്ല, അത് കാരണം ബ്രൗൺ ഷുഗർ. എരി പോരാ വെച്ചെങ്കിൽ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ചേർക്കുക. ഇനി അതിൽ ചേർക്കണം വേറൊരു മാജിക് ഇൻഗ്രീഡിയൻ്റ് ആണ്. എന്താണ്? അരിപ്പൊടി. അരി വറുത്തിട്ട്, അരി വറക്കാനൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, നല്ല സൂപ്പറായിട്ട് അറിയാം ഇല്ലേ, അരി വറക്കാനൊക്കെ അറിയാം. മോഹൻലാലിൽ നമ്മൾ എന്നെ ഒരു സിനിമയിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ അപ്പച്ചട്ടിയിലിട്ടിട്ട് അരി വറക്കണത് ഇല്ലേ. ആ അത് ഞാൻ വറപ്പിക്കുകയാണ്, ഞാൻ എന്തെങ്കിലും ഒന്ന് പറയട്ടെ. അപ്പോൾ ആ അരി വറുത്തിട്ട്, ആ അരി വറുത്ത പൊടിയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ സോസ്. ഇത് തിന്നാൽ പുലിയല്ല, ഇവിടെ പിള്ളേർ വരെ കരഞ്ഞ് മരിക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാട്ടാ. ഇനി നമ്മൾ ഇതിൽ ഫിനിഷിങ്ങിന് ചേർക്കേണ്ട ഒരു സാധനമാണ്. എന്താണ് മിസ്സിങ്? കുറച്ച് ഓയിൽ. നമ്മൾ ഞാനിതിൽ നിന്ന് കുറച്ച് സെസിമി, നല്ല റോസ്റ്റഡ് സെസിമി ഓയിലാണ് കേട്ടോ ചേർക്കണേ. എന്താ വരത്ത് സെസിമി? ആ വരുന്നുണ്ട്. അത്രയാ പുലിയല്ല, പുലിയുടെ അമ്മ വരെ മാമ്പറ്റ പുലി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. അയ്യോ, ഇക്ക് ഇക്ക് ഈ പുലിനെ പിടിക്കുന്ന സാധനമൊന്നും പറ്റില്ല കേട്ടാ, മിളക് തീരെ പെട്ടതൊരാളാ ഞാൻ. നല്ല എരിവുണ്ട്, പുളി ഒരു ലേശം കുറവുണ്ട്. ഞാനായിരിക്കും കുറച്ച് ലൈം ജ്യൂസ് കൂടി ചേർക്കാണ്. ലവ്ലി. കണ്ണിൽ നിന്നല്ല, എവിടെ നിന്നൊക്കെയാ വെള്ളം വരണേന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേ ഉള്ളൂ. നല്ല എരിവുണ്ട്, കുറച്ചും കൂടെ ഉപ്പ്. നീ എടുത്തായിരുന്നു അങ്ങോട്ട്? ഇല്ലല്ലോ, കൂടുപ്പോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് അക്കമ്പനിമെന്റ്സ്. ഇന്ന് എൻ്റെ ഒരു ഭയങ്കര ക്രിയേഷനിൽ വന്നിട്ടുള്ള ഒരു സാധനമുണ്ട്, പംകിൻ. പംകിൻ റോസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാട്ടിയിട്ടുണ്ട്. ദേ നല്ല സൂപ്പറായിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് പംകിൻ വെച്ചിട്ടുണ്ട് ഇവിടെ. പംകിനും മാനും ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ പംകിനെ ഞാൻ എങ്ങനെ തായ് സെറ്റപ്പിലേക്ക് കൊണ്ടുവരാമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ, തായ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്? ഒന്ന് കോക്കനട്ട്, രണ്ട് കശുവണ്ടി, ചേ കശുവണ്ടി അല്ല, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി. യെസ്, ആ അപ്പോൾ ആ കപ്പലണ്ടിയും കുറച്ച് കോക്കനട്ടും ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് സോൾട്ടും പെപ്പറും കൂടെ ചേർത്തിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പരട്ടി എടുക്കാൻ പോവാട്ടോ. ഓക്കെ, ഞാൻ നമ്മുടെ പംകിൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. ദേ ഇനി നമ്മുടെ നന്നായിട്ട് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോക്കനട്ട് കേട്ടോ, ഒരുപാട് ഇടുന്നുണ്ട് കേട്ടോ. അത് ആകെ വായയിൽ ഒരുമാതിരി ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞിട്ട് കിടക്കും. ഒരു ലേശം നമുക്ക് ഇങ്ങനെ ഒരു തായ് ഫ്ലേവർ ഇങ്ങനെ കിട്ടുക വേണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ലഫ്ലി ആയിട്ട് അതിൻ്റെ മുകളിലിടുക. ഓക്കെ, നോട്ട് ടു മച്ച്. ഈ വിത്ത്. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരിക്കലും കടയിൽ നിന്ന് റോസ്റ്റ് ചെയ്തത് മേടിക്കരുത് കേട്ടോ. അതിന് നമ്മൾ ഈ കശുവണ്ടിയൊക്കെ ചൂടണ പോലത്തെ മണം ഉണ്ടാവില്ല. ആ കടല അതിൻ്റെ മുകളിലേക്ക് ഇടുക. ഓക്കെ, ഉപ്പ്. നേരത്തെ പോലെ ഉപ്പ് ഇനി എടുത്തിട്ടില്ല എന്ന് പറയല കേട്ടോ, ഉപ്പ് അത് ഇടാൻ പറ്റില്ല. നമ്മുടെ പമക്കിൻ യമക്കിൻ എന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് പ്ലേറ്റ് ചെയ്യണ സമയത്ത് മിക്സ് ചെയ്താൽ മതി, ഇല്ലാച്ചെങ്കിൽ മാഷ് പൊട്ടാറ്റോ പോലെ പോകുത്. ഓക്കെ, മാറ്റി വയ്ക്കുക. മാൻ്റെ കൂട്ടത്തിൽ പോണ വേറൊരു സാധനമാണ് എന്താണ്? ലെൻ്റിൽ, നമ്മുടെ പരിപ്പില്ലേ, മുഴുവൻ പരിപ്പ്, തൊലി, ഐ മീൻ അടർത്തിയെടുത്ത സാമ്പാർ പരിപ്പല്ല, അല്ലെങ്കിൽ മുതിര എന്നൊക്കെ പറയില്ല, അത് ഞാൻ ആക്ച്വലി നമുക്ക് 10 മിനിറ്റ് നേരം നമ്മുടെ സാധാരണ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവും. കുറച്ച് കുതിർത്തിട്ടാണെച്ചെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ശരിയാവും. ഞാൻ ഇന്ന് പാ പണിക്കൊന്നും ഒന്നുമില്ല, ഇവിടെ ക്യാൻഡ് മേടിക്കാൻ കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡൈസ് ചെയ്തിട്ടുള്ള ടൊമാറ്റോസ്, പിന്നെ കുറച്ച് സ്പ്രിംഗ് അണിയൻ, വേറെ ഹേർബ്സ് ചേർക്കണം കേട്ടോ. കാരണം നമ്മുടെ ഓൾറെഡി കൊറിയാണ്ടറും മിൻറ്റും ഒക്കെ ചട്നിയിലുണ്ട്, അപ്പോൾ ഇതിനധികം ഓവർ പവർ ചെയ്യരുത്. ഓക്കെ, റെഡ് ക്യാപ്സിക്കം നല്ല കളറിന്. ഓക്കെ, അത് നമ്മൾ ഈ നമ്മുടെ ബൗളിലേക്ക് ഇടുക. നമ്മുടെ ലെൻറ്റിൽസ് അതിൽ ചേർക്കുക. നൈസേ, നീ അവിടെ നിന്ന് എങ്ങനെയാണ് കണ്ട്? നീ ഇത്ര മാറിയില്ല നിൽക്കണ്. ഉപ്പ് ചേർക്കുക, ലൈം ജ്യൂസ്. ഇനി നമുക്ക് കുറച്ച് സെസിമി ഓയിൽ. ഞാൻ എന്താ സെസിമി ഓയിൽ ചേർക്കണേന്നറിയോ? ഓർക്കണേ, നീ എൻ്റെ ഭാര്യയാണല്ലോ സെസിമി ഓയിൽ ഓർക്കാൻ. എന്താ
കാരണം എന്താ വെച്ചാല് നമുക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ചേർക്കാം, പക്ഷെ ഇവിടെ കോക്കനട്ട് ഓയിൽ നെയ്യ് പോലെ ഒട്ടിപ്പിടിച്ചിട്ട് ഇരിക്കുക. അപ്പൊ അതിന് കാരണം ഞാന് ഈ ഇനി ചിരിപ്പിക്കലോ വെറുതെ. ഓക്കെ, ഞാൻ സെസിമി ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ച് ക്രഷ്ഡ് പെപ്പ കണ്ട നല്ല സൽസ സൽസ പോലെ ഇല്ലേ. ഇനി ഞാൻ അത് ഈ ബൗളിലേക്ക് മാറ്റണം കേട്ടോ. ഓവാ നൈസ് പോയ്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റേക്ക് കുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ അവർ സാധാരണ ബീഫ് കൊണ്ടാണ് ചെയ്യുക, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് കളിക്കാൻ കിട്ടിയിട്ടുള്ളത് എന്താണ്, മാനിൻ്റെ സൂപ്പർ സ്ട്രൈപ്പ് ലോയിനാണ്. നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്ത് പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് പുറത്തേക്ക് എടുത്തിട്ടുള്ളതാണ്. അത് കാരണം തന്നെ നല്ല ടെൻഡറായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ ബട്ടർ ഇട്ടിട്ട് നാപ്പേ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അതിന് പകരം ഇവരെന്താ ചെയ്യുക വെച്ചാൽ ഈ ബീഫ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഓയിസ്റ്റർ സോസും ഫിഷ് സോസും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഫിഷ് സോസും അതുപോലെ തന്നെ ഓയിസ്റ്റർ സോസും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നമുക്ക് പണിയറിയില്ല വെച്ചെങ്കിൽ കരിയാൻ നല്ല സാധ്യതയുണ്ട്. ഞാൻ എന്താ ചെയ്യാറ് വെച്ചാൽ സ്റ്റേക്ക് കുക്ക് ചെയ്തതിന് ശേഷം ഓയിസ്റ്റർ സോസ് ഏറ്റവും അവസാനം ഇട്ടിട്ട് ഒന്നിങ്ങനെ കവർ ചെയ്തെടുക്കുക ചെയ്യാം, ബട്ടറൊക്കെ ചെയ്യണ പോലെ. അപ്പോൾ ആ സോസ് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് ഓയിസ്റ്റർ സോസ്, പിന്നെ കുറച്ച് ഫിഷ് സോസ്. ഫിഷ് സോസ് ഒരുപാട് വേണ്ട കേട്ടോ, കാരണം നമ്മുടെ മാനിൻ്റെ ഒരു ഫ്ലേവർ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ബ്രൗൺ ഷുഗർ കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. ദേ ഇപ്പം നമ്മുടെ സോസ് റെഡി ആയി കണ്ട. ഇനി നമ്മരെന്താ ചെയ്യ, നമ്മരെ എന്തറ കുഞ്ഞ് എങ്ങനെ വെള്ളി പറയണ. ഇനി നമ്മളെന്താ ചെയ്യേണ്ട വെച്ചാൽ നമ്മുടെ സ്റ്റേക്ക് സീസൺ ചെയ്യണം. സ്റ്റേക്ക് സീസൺ ചെയ്യുമ്പോൾ ഞാൻ പെപ്പർ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഓൾറെഡി നമുക്ക് ഇതിൽ ചില്ലി ഉണ്ട്, അപ്പോൾ പെപ്പറിൻ്റെ ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെപ്പറൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് സോൾട്ട് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അതും വളരെ ലൈറ്റായിട്ട് യൂസ് ചെയ്താൽ മതി. കാരണം ഓയിസ്റ്റർ സോസ് വെരി സോൾട്ടി, ഫിഷ് സോസ് വെരി സോൾട്ടി, സോ വെരി ലിറ്റിൽ ലൈക്കിഷ്. ഇനി നമുക്ക് സ്റ്റേക്ക് കുക്ക് ചെയ്യാം. നമ്മൾ പണ്ടത്തെ മഹാറാണി ജിന്നിൻ്റെ വീഡിയോയിൽ ഞാൻ മാനിറച്ചി കുക്ക് ചെയ്യണത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ അതേപോലെ തന്നെയാണ് ഇത് കുക്ക് ചെയ്യണേ. മീഡിയം റയർ, ഓവർ കുക്ക് ചെയ്യരുത്, അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യണം. ഓക്കെ, സൂപ്പറായിട്ട് നമുക്ക് സ്റ്റേക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ രണ്ട് പാന് വെച്ചിട്ടുണ്ട് ഇവിടെ. കമോൺ ഗോൾഡാ, സ്റ്റേക്ക് കുക്ക് ചെയ്യാൻ ഒരു തരി ഓയില്. എന്താ നോക്കിയാ സ്റ്റേക്ക്, ഒരിക്കലും സ്റ്റേക്ക് നമ്മൾ ഇട്ടിട്ട് അപ്പം തന്നെ തിരിക്കാനോ മറയ്ക്കാനോ പാടില്ല. അതിൻ്റെ മുകളിൽ ഒരു കാരമലൈസേഷൻ വന്നതിന് ശേഷം മാത്രമേ തിരിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതിൻ്റെ കനം കുറഞ്ഞ സ്റ്റേക്ക് ഏതാണ്ട് ആയിട്ടുണ്ട്, നമുക്ക് അവൻ തിരിക്കാം. ഓക്കെ, ലവ്ലി ലുക്ക് അല്ലേ. അപ്പോൾ അതേ നമ്മുടെ തിക്ക് സ്റ്റേക്കും ആയിട്ടുണ്ട്, അതും തിരിച്ചിടാൻ പോവാണ് ഞാൻ. അപ്പോൾ അതേ നമ്മുടെ കനം കുറഞ്ഞ സ്റ്റേക്ക് നിയർലി ആയിട്ടുണ്ട്, അതിൻ്റെ ഈ സൈഡ് കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ അതൊന്നിങ്ങനെ നിർത്തി വയ്ക്കാൻ പോവാണേ എല്ലാ സൈഡും. ഇതേ ഇപ്പം നമ്മുടെ ഈ സ്റ്റേക്ക് നിയർലി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സോസ് ഒഴിക്കുക. സോസ് ഒഴിച്ചാൽ കരിയാനുള്ള നല്ല സാധ്യതയുണ്ട്, കാരണം ഇതിൽ പഞ്ചസാരയൊക്കെ ഉണ്ട്. സോസ് ഒഴിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഒന്ന് ഇളക്കി അപ്പം പൊരുടി കഴിഞ്ഞു. നൈസ്. ഓക്കെ, ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്തുട്ടാ, ഇനി ഇത് കുക്ക് ചെയ്യണ്ട. ഓക്കെ, ഇനി ഇവിടെ ഇരിക്കട്ടെ ഒരു സെക്കൻഡ്. അതേ ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റേക്കിൻ്റെ മുകളിലും നമ്മുടെ സോസ്. വാവ്, ഇനി നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്താണ്, സ്റ്റേക്കിനെ നമുക്ക് റെസ്റ്റ് ചെയ്യണം. ഓക്കെ, റെസ്റ്റ് ചെയ്യുമ്പോൾ പരമാവധി ഇങ്ങനെ ഒരു ഗ്രില്ലിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അടിവശം കുക്കാവില്ല കേട്ടോ, എല്ലായിടത്തേക്കും ഒരേപോലെ തണുത്ത് സെറ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മുടെ പംകിൻ. അപ്പോൾ ഞാൻ നമ്മുടെ പംകിൻ ഇതിൻ്റെ സെൻറ്ററിൽ ഇടാൻ പോകാം കേട്ടോ. നമ്മളെല്ലാവരും കൂടെ കഴിക്കുന്ന കാരണം കേട്ടോ ഇങ്ങനെ ഇടണം. ഹേ ശ്രീ, എന്ത് നമ്മുടെ ന്യൂസിലാൻഡിൻ്റെ പൂപ്പടം പോലെ തന്നെ ആയിട്ടാ. കുറച്ച് ഓയിലിൻ്റെ കുറവുണ്ട്, നമ്മൾ കുറച്ച് സെസിമി ഓയിൽ. ലവ്ലി. ഇനി നമ്മുടെ ദാലൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ സൽസ. ഓക്കെ, കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട, ആ വന്ന ഷേപ്പ് എന്താണെന്ന് വെച്ചെങ്കിൽ ആ ഷേപ്പിൽ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ സ്റ്റേക്ക് നമുക്ക് കട്ട് ചെയ്യണം. വാവ് ലുക്ക് അറ്റ് ദേ, എന്താ സ്റ്റേക്ക് നോക്കിയാ, ഏ എന്തൊക്കെയില്ല ഫ്ലീ പോയി. ലുക്ക് അറ്റ് ദേ, സോ നൈസ് ലവ്ലി. മാൻ എന്നൊക്കെ പറഞ്ഞാണല്ലോ, നമ്മൾ ഒരിക്കലും മാനിനെ ഓവർ കുക്ക് ചെയ്യരുത് കേട്ടോ. കാരണം ഈ മാൻ ഒന്നുങ്ങി സ്റ്റ്യൂ നമ്മുടെ മറ്റേ കറി പോലെ, അതല്ലെങ്കിൽ റയറ് മീഡിയം റയറ്, കാരണം അല്ലെങ്കിൽ കടിക്കാൻ പറ്റില്ല, ഭയങ്കര ചുവിയായിരിക്കും. ഓക്കെ, നല്ല പുല്ലിൻ്റെ മണം, പുല്ല്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സ്റ്റേക്ക് ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഇങ്ങോട്ട് പ്രതിഷ്ഠിക്കുക. വാവ്,
വീണ്ടും കുറച്ച് സ്റ്റേക്ക് ഇല്ലേ, അതും ഇങ്ങനെ വെക്കുക. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ആക്ച്വലി നമുക്ക് നമ്മുടെ സോസ് നമുക്ക് കഴിക്കണ സമയത്ത് കഴിച്ചാൽ മതി. ആ ശരി, കഴിക്കുന്ന സമയത്ത് കഴിച്ചാൽ പോകണം, അല്ലെങ്കിലും ഐ മീൻ അതിൽ മുക്കി കഴിച്ചാൽ മതി. പക്ഷെ ഞാൻ ഇതിപ്പോൾ പ്ലേറ്റ് ചെയ്യണതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് സോസ് വെക്കാൻ പോകട്ടോ. തായ കാരണം നമ്മുടെ നേരത്തെ കടലാട്ട അല്ലെങ്കിൽ നമ്മുടെ കപ്പലണ്ടി വറുത്തത് കുറച്ച് ഇതിൻ്റെ മുകളിലിടാൻ പോവാണ് ഒരു ഭംഗിക്ക്. ഇനി ഇതേ രണ്ട് മൂന്ന് നമ്മുടെ മിൻറ്റ് ലീവ്സ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കുത്തി വയ്ക്കുക. ഒരുപാട് വേണ്ട കേട്ടോ. ഇനി ഒരു ലെമൺ. വള്ള എന്താ സാധനമല്ലേ. ഇനി വാ മക്കളെ, എല്ലാ വീഡിയോന്റെ അവസാനം ഗോൾഡ് ഒരു അടി ഉണ്ടാക്കൂടെ. ഇപ്പൊ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെയിറ്റ് മാടിക്കൂരോ. ഇപ്പൊ നമ്മുടെ ഈറ്റിംഗ് ടൈമാണ്. നമ്മുടെ സൂപ്പർ പുലിനെ പോലും കരയിപ്പിച്ചിട്ടുള്ള മാൻകറി ശരിയായിട്ടുണ്ട് ഇവിടെ. ഇനി ഇപ്പൊ ഈ രണ്ട് പുലികൾ കറിയോന്ന് നമുക്ക് നോക്കാട്ടാ. നമുക്കനുസരിച്ചിട്ട് ഇരുട്ടാൻ വേണ്ടി ഞാൻ വല്ലാണ്ട് ഇരുട്ടിട്ടില്ല. എന്നാലും ഈ ചെറിയൊക്കെ ഏങ്കോണിച്ച് വരുന്നുണ്ട്. കഴിക്കും മോനെ, എങ്ങനറിയില്ലേ. ഓ കഴിക്കളൊക്കെ അല്ലേ, ലവ്ലി ആയിട്ട് കഴിക്കേ. ഒരു പീസ് എടുക്ക്, പംകിൻ കുത്ത്. ഓ പംകിൻ ഞങ്ങൾ മാഷ് ചെയ്തിട്ട് അവിടെ പരത്ത്, അപ്പം നിനക്ക് നല്ല സ്പേസ് കിട്ടും. ഞാൻ ആക്കിത്തരാം. തിന്നാൻ പഠിപ്പിക്കണവനെ, എല്ലാ ദിവസവും ഇക്കിത്ത പണി. കണ്ടാ ഇപ്പം പരത്തിയില്ലേ, എങ്ങനെയുണ്ട്? ലവ്ലി ചെയ്യുമ്പോൾ പോയി ഞാൻ ചെയ്തുതരാം നിനക്ക്. ആഹാ ലെൻഡിൽസ്. ഓക്കെ എങ്ങോ പോയി. ഇനി ഇതേ നമ്മുടെ പുലി കറിയാണ് സോസ്. പുലി പോലും കരഞ്ഞു പോയെന്ന് പറയണം. എന്താ കഥ, ഒരു ലേശം കൊണ്ട് ലൈം ജ്യൂസ് ഒഴിച്ചേക്കാം അവന്. ഊഹോ കഴിക്കില്ലേ, കഴിക്കില്ലേ, കഴിക്കല്ലേ, കഴിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ രണ്ട് മിനിറ്റ് എടുത്തോട്ടെ. നീ മുഖത്ത് വികാരം എന്തൊക്കെയാ ഫീൽ ചെയ്യണേ? മാൻ ഫീൽ ചെയ്യുന്നുണ്ട്, ഒന്നും ഫീൽ ചെയ്യുന്നില്ല അല്ലേ. മെൽറ്റിൻ എം ഔഫ് പോയി. എം കീൻ ആണോ ഇത്? മറ്റേ കാട്ടില് മൗണ്ടനിൽ കൂടി ഇങ്ങനെ ഓടി കളിച്ചോണ്ടിരിക്കുവല്ലേ. ഒരു ബുള്ളറ്റ് വരെ സൂക്ഷിച്ചിരുന്നു. അങ്ങനെ എരിവ് ഭയങ്കരമാണോ? പുലി കരയോ? എരിവില്ല, പക്ഷെ നമുക്ക് നല്ല എരിവില് ഉണ്ടാക്കണം. ഭയങ്കര ടേസ്റ്റ് അല്ലേ. ആ മാൻ്റെ ഇറച്ചി തോന്നുന്നുണ്ട്, മാൻ്റെ ഒരു മണം ഇടയില്. എല്ലാവരും ഒന്നും മണിക്കും. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. മാൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നില്ല. മാൻ്റെ ഫ്ലേവർ ഞാൻ എല്ലാ ദിവസം മാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല. അതാണ് ചോദിച്ചത്, ഇറച്ചി പോലെയാണോ തോന്നിയത്? വേറെ ഏതോ ഇറച്ചി കേട്ടോ മാൻ. പ്രത്യേകിച്ച് ഇനി പനച്ചാച്ചനെ ഉണ്ടാക്കി കൊടുക്കട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് തീരക്കല്ലേ. ഒരു മുറുക്കാൻ ചാസോ ബീസ് സ്വീകരിക്കുന്നു. പനച്ചാച്ചൻ ഇത് കഴിക്കുന്ന സമയത്ത് എൻജോയ് ചെയ്യുന്ന സമയത്ത് ഞാനും ഒരെണ്ണുണ്ടാക്കട്ടെ. പണ്ടാരം തീരുന്നു തോന്നണേ. ഇവിടെ ഒരു മഴ പറഞ്ഞ് നിൽക്കുന്നുണ്ട് ഇടയിലെ. പമ്പ്കിൻ കയ്യിൽ വെച്ച് അരച്ചു. ഇത് ചോറുണ്ട പോലെ അല്ല കണ്ട. എൻ്റെ അപ്പം കെ എഫ് സി കഴിച്ച പോലെ ഇപ്പത്. ഓ വേറെ ലെവല്. തുപ്പനം ചെവി കൂടെ കയറി പോയിട്ടാ. അയ്യോടാ ബീർ കഴിക്കാൻ പറഞ്ഞു. ബീർ എടുക്കുന്നു ഇതിന്റെ കൂടുതൽ ബീർ കഴിക്കണട്ടാ. ബീർ നല്ല അടിപൊളി സാധനം. ഗ്ലാസ്സിൽ ഒഴിക്കും. ഇതേറെ വിട്ടിരിക്കണം. ഫ്രീസറി വെച്ചിട്ടുണ്ട്, ഫ്രീസർ വെച്ചിട്ടുണ്ട്. ഞാൻ ടൈഗർ കിട്ടി. ഇത് ആക്ച്വലി ട്യൂണ ഫിഷിന്റെ മുകളിൽ കവിയർ വെച്ച പോലെ ഇല്ലേ, കണ്ടാ ഇല്ലേ. ഇവൻ അഞ്ചു മിനിറ്റ് ഇവൻ മിണ്ടിട്ടില്ല. എടാ ഈ പഞ്ചാച്ചിനൊന്നും അഭിപ്രായം പറയാനുള്ള സമയം കൊടുക്കോ. ഇത് തീർന്നു കേട്ടോ, അരപ്പാത്രം തീർന്നു. ലാസ്റ്റ് ടൈം ചേട്ടൻ മിയാനർജി ഉണ്ടാക്കിയതാണ്. അത് മഹാറാണി ജിന്നിന്റെ കൂടെ നമ്മൾ എല്ലാവരും അടിച്ച നല്ല ടേസ്റ്റ് ആണ്. പിന്നെ പുലി സോസ് എങ്ങനെയുണ്ട്? പുലി സോസ്, പുലി സോസ് ചേട്ടൻ അവരുടെ പുലി കരഞ്ഞ അത്രയും മുളക് ഇതിനകത്തിട്ടില്ല. അവിടെ നമുക്കത് കഴിക്കുന്നതിന് വലിയ ഇത്ര ബുദ്ധിമുട്ടില്ല. മനുഷ്യന് കരയാവുന്ന അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ ചെറുതായിട്ട് ഇച്ചിരി പുകച്ചിലുണ്ട് പച്ചമുളകിന്റെ. മനുഷ്യന്മാരല്ല, പുകച്ചിലിന് ബീർ അടിയാണ്. ഇത് ഇതങ്ങ് പൂശിയിട്ട് ബീർ അടിച്ചാലോ. ഓക്കെ ഈ സാൽസയുടെ പേര് ഈ മുളക് ചട്ടിന്റെ പേരാണ് പുലി കറിഞ്ഞ സോസ്. എന്തൊരു ഒരു തായ് പേരുണ്ട് കേട്ടോ. ഞാൻ ആ പേര് മറന്നുപോയി. പുലിക്കറിഞ്ചോ ഞാൻ ആദ്യം എനിക്ക് മനസ്സിലായില്ലടോ എന്താ പറഞ്ഞത്. പിന്നെ പുലിക്കറിഞ്ചോ
പുലി കറഞ്ഞിട്ടില്ല, കരഞ്ഞു പോയി. മാനിനെ ശരിക്കും നമ്മൾ കാട്ടിൽ നിന്ന് പോയിട്ട്, അതായത് ഫാമിലിറ്റി അല്ലാത്തത് കൊണ്ട് തന്നെ, നമ്മൾ അവരവിടെ ഓടി നടക്കണ മാനായത് കൊണ്ട് തന്നെ നല്ല ഒരു ആ പുല്ല് മണം മാനിന് ശരിക്കും തന്നെ ഉണ്ട്. എന്നാൽ ഓവർ ഗെയിമി മണം ഇല്ലേനും. നല്ല നല്ല ടെൻഡറായിരുന്നു മാൻ. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഒരിക്കലും അയ്യോ ഓ കണ്ട പൊട്ടിപ്പോണുണ്ടത് നല്ല മാൻ. അതായത് നമ്മളിങ്ങനെ മീഡിയം റയറൊക്കെ കുക്ക് ചെയ്താലേ ഇത്ര സൂപ്പറായിട്ട് ഇത് പൊട്ടി വരുള്ളൂ. ഇല്ല വെച്ചെങ്കിൽ എന്താണ്ടാവുക വെച്ചാൽ ഭയങ്കര റബ്ബറി ആയിട്ട് പോകും. കണ്ട ഇതിൻ്റെ കറക്റ്റ് ഇതേ കണ്ടില്ലേ. പിന്നെ ഇത് നമുക്ക് ഇവിടെ വെച്ചിരിക്കുമ്പോൾ ഇവനെ പോലുള്ള ഒരേ സൈഡിൽ നിന്ന് കുറച്ച് മാറ്റി നിർത്തണം, ഇല്ലാതെ സാധനം തീർന്നു പോകും. ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്ന് അറിയില്ല, ബട്ട് അടിപൊളി ടേസ്റ്റ് പോളിസാണ്. ഞാനിനി ജസ്റ്റ് നമ്മുടെ മാനും ഈ സോസും മാത്രമായിട്ട് വേറൊരു കുണ്ടാമണ്ടി ഇല്ലാണ്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. മൂന്ന് ടൈപ്പ് കഴിക്കാമല്ലോ. മാനും സോസും മാത്രം കഴിച്ചാണല്ലോ ശരിക്കും യു ഫീൽ ദ ലവ്. ചേട്ടൻ ഇങ്ങനെ ഈ കാടിന്റെ കാര്യമൊക്കെ പുല്ലിന്റെ ടേസ്റ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി കൊതി കൂടി ഒരു പീസ് കൂടി കഴിക്കാം. ഗെയിമി മീറ്റിന്റെ കൂട്ടത്തിൽ എപ്പോഴും ഏതെങ്കിലും ആൽക്കഹോൾ വേണം. എന്നാലേ ഒരു ചിൽഡ് ബിയർ ഇസ് ഓൾവേസ് നൈസ്. ഞാൻ ഇന്ന് ശരിക്കും ടൈഗർ ബിയർ അന്വേഷിച്ച് പോയതാണ്. ടൈഗർ ബിയർ കിട്ടില്ല. ടൈഗർ ബിയർ സിംഗപ്പൂർ ആണ്. മാനും സോസും മാത്രം എങ്ങനെയുണ്ട്? നീ ഒന്ന് പോയിട്ട് നീ ഒന്നും മിണ്ണണ്ട. നീ ആകെ മിണ്ടും തന്നെ അറിയാം. ഒരു 10-20 മിനിറ്റ് ആയിട്ട് പോളിസാനം പോളിസാനം ഇത് മാത്രം നീ പറഞ്ഞു. നീ വേറെ ഒന്നും പറയുന്നില്ല. വേറെ എന്ത് പറയാ? മാമന് മിസ്സായി. മാമൻ വരൂല്ല പേടിച്ചിട്ട് കഴിച്ചോട്ടെ. അല്ല കൈ എടുത്തു. അപ്പൊ നിങ്ങൾ ബൈ പറയല്ലേ? ബൈ ബൈ. ആ ആ ദൈവം പുലി കരഞ്ഞു തുടങ്ങിയില്ല നാളെ. അപ്പൊ ഹണ്ടിങ്ങിൽ ഉണ്ടായ കുറച്ച് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. അതാണ് ഈ മൂന്നാമത്തെ സെഗ്മെന്റ് എന്താണ് ഉണ്ടായെന്ന് പറയാൻ വേണ്ടി എടുത്തു വെച്ചത്. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ആയിട്ട് ചോദിച്ചു എന്താണ് ഡ്രോൺ മേടിക്കാത്ത, ഡ്രോൺ ഷോട്ട് ഒരെണ്ണെടുത്തൂടെ, അപ്പൊ നല്ല ഭംഗി ഉണ്ടാവുന്നു. ഞാൻ ഡ്രോൺ ഷോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ദാ ഡ്രോൺ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്റെ ആദ്യത്തെ ഡ്രോണാണ്, മാവിക് എയർ 2S. ഇത് മേടിച്ചിട്ട് തന്നെ ഞാൻ പോയത്. ഒന്ന് രണ്ട് ഷോട്ട് അതിൽ ഇട്ടിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? ഒന്നാമത്തെ കാര്യം, ഒരുപാട് ഡ്രോൺ ഷോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡ്രോൺ ഷോട്ടൊന്നും നമുക്ക് ഹണ്ടിങ്ങിന് പോകണതിൻ്റെ ഇടയിൽ ചട്ടപ്പെടാന്ന് പറഞ്ഞിട്ട് എടുക്കാനൊന്നും പറ്റില്ല കേട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രാമ പോലെ ഷൂട്ട് ചെയ്യണം. നമുക്ക് ഈ ഡ്രോൺ ഭൂമിയിൽ നിന്ന് നേരെ മുകളിലേക്ക് പൊന്തിയിട്ട് കാണുന്നതൊക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നിയെങ്കിലും വീഡിയോയിൽ അത് റെലവൻ്റ് ആയിട്ട് തോന്നണമെങ്കിൽ അത്യാവശ്യം സ്കില്ല് വേണ്ട ഒരു സാധനമാണ്. ഇതെൻ്റെ ഫസ്റ്റത്തെ ഡ്രോൺ ആയതുകൊണ്ട് തന്നെ അതിന് മാത്രം സ്കില്ല് എൻ്റെ ഇല്ല. വെറുതെ നമ്മൾ കന്ന ഭിന്നം ആകാശത്തോടെ ഈ ഡ്രോൺ പറക്കുന്നത് ഇട്ടിട്ടും വലിയ കാര്യമില്ല. എന്താണ് ശരിക്കും ഉണ്ടായത്? ഒരുപാട് ഡ്രോൺ ഷോട്ട് ഉണ്ടാവാത്തതിൻ്റെ കാരണം ഞാൻ ഒന്ന് പറയാം. ഞാനും അബ്ബാസക്കിയും ക്ലൈഡനും കൂടിയിട്ട് ആദ്യത്തെ ദിവസം ഹണ്ടിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഒരു മാൻ ഓടിപ്പോയി എന്ന് പറഞ്ഞില്ലേ. ഈ മാൻ ഓടിപ്പോയ അതേ സമയത്ത് തന്നെ ഇതിനെ കാണാൻ പറ്റാണ്ടേ ഇപ്പോൾ ക്ലൈഡൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആ ഡ്രോൺ ഒന്ന് പറപ്പിക്ക്. അത് പറപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ താഴെ മാനിനെ കാണുകയാണെങ്കിൽ അതിനെ ഈ സൈഡിലേക്ക് നമുക്ക് ഓടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ 30 മിനിറ്റാണ് ഇതിനെ അവർ ഓഫർ ചെയ്യുന്ന ടൈം. എൻ്റെ കയ്യിൽ 3 ബാറ്ററി ഉണ്ട്. ഞാൻ എക്സ്ട്രാ 2 ബാറ്ററി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പറപ്പിച്ചിട്ട് നമ്മളിങ്ങനെ കറങ്ങി അടിച്ചിട്ട് നമുക്ക് മാനിനെ കാണാൻ പറ്റിയില്ല. ഡ്രോൺ തിരിച്ച് നമ്മുടെ അടുത്തേക്ക് എത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ്, 2 ബാറ്ററി കൂടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ബാക്കി സീൻ ഷൂട്ട് ചെയ്യാം. ഞാൻ ഈ ഡ്രോൺ എൻ്റെ കയ്യിൽ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഈ ബാഗിലാണ് ഞാൻ ഡ്രോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രോണിൻ്റെ ബാഗ് ഞാൻ തുറന്നു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒപ്പമുള്ള 2 ബാറ്ററി കാണാനില്ല. എനിക്കൊരു മണ്ടത്തരം പറ്റി. പറ്റിയത് എന്താണ്, ഞാൻ ഈ ഡ്രോണും ഡ്രോണിൻ്റെ ബാറ്ററിയും എല്ലാം അടക്കം ചെക്ക് ഇൻ ബാഗേജ് ഒരു 20 കിലോ ഉണ്ടായിരുന്നു, അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു കാര്യം ഉറപ്പായിരുന്നു, ഈ സാധനം എയർപോർട്ടിൽ അവരെടുത്തിട്ടുണ്ടായിരിക്കുന്നു. തിരിച്ച് താഴെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് വിളിച്ചു, ഇങ്ങനെ ബാറ്ററി പോയിട്ടുണ്ട്, എന്തോ ഭാഗ്യത്തിന് അവിടെ ഒരു പോളിസി ഉണ്ട്, 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ടോ അതൊക്കെ നമുക്ക് റിട്ടേൺ തരും. തിരിച്ച് ഞാനും അവകാശം വരുന്ന വഴിക്ക് എയർപോർട്ടിൽ ചോദിച്ചു, അങ്ങനെ 2 ബാറ്ററിയും നമുക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഡ്രോൺ ഷോട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമില്ലേ. അപ്പോൾ ഇനി അടുത്തൊരു സംഭവം ഞാൻ പറയാം. ഞാനും അബ്ബാസക്കിയും ക്ലൈഡനും കൂടിയിട്ടാണ് മാനിനെ വെടിവെക്കുന്ന സമയത്തേക്ക് പോയത്. ഈ വെടിവെപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റിൽ തിരിച്ചു വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ലാപ്ടോപ്പിൽ ആകെ ഒരു 18% ബാറ്ററി ഉള്ളൂ. അപ്പോൾ ക്ലൈഡൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ മാനിനെ ഞാൻ വെടിവെക്കണത് ശരിക്ക് വീണത് ഞാൻ കണ്ടില്ല, നീ ആ വീഡിയോ ഫുട്ടേജ് അതിൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ലേ, അതൊന്ന് എനിക്ക് കാണിച്ചു തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താ ചെയ്തു വെച്ചാൽ, സാധാരണഗതിയിൽ 128 GB ഒരു SD കാർഡ് മേടിച്ചിട്ട്
ഈ ക്യാമറയിൽ ഇട്ടിട്ടാണ് ഹണ്ടിങ്ങിനൊക്കെ പോവാറ്. ഈ ഹണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ കാർഡ് ഇടയിൽ ഡാറ്റ തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് കുത്തിക്കയറ്റെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ മുകളിൽ ഒന്നാമത് പൊടിയും ചെളിയും ആകെ കച്ചടയായിട്ടായിരിക്കും ക്യാമറ ഇരിക്കുന്നുണ്ടാവും. അതിനിടയിൽ തുറക്കുക, അത് ഇടുക, ലെൻസ് മാറ്റുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പണിയായി. കാരണം 128 GB എസ് ഡി കാർഡിന് പകരം ഏതാണ്ട് 256 GB മൈക്രോ എസ് ഡി കാർഡാണ് മേടിച്ചത്. ഇത് ഞാൻ ലാപ്ടോപ്പിൽ ഇട്ടിട്ട് ക്ലൈഡൻ പറഞ്ഞിട്ടുള്ള അമ്മാനെ വെടിവെക്കുന്ന ഫൂട്ടേജ് പ്ലേ ചെയ്യുകയും പെട്ടെന്ന് എററെന്ന് എന്തോ എഴുതി കാട്ടിയിട്ട് ഈ കാർഡ് എജക്റ്റ് ആയി എന്ന് എഴുതി കാട്ടി. രണ്ടാമത് ഞാൻ ഈ കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ട് വീണ്ടും പ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് കാണിക്കണേ, വേറൊരു ഓപ്ഷനും കാണിക്കണില്ല. അതായത് അത്രയും നേരം വർക്ക് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഡാറ്റ ഉണ്ടായിരുന്നത് ഇതിലായിരുന്നു. അതായത് 233 GB 4K ഡാറ്റ എല്ലാം തന്നെ അതിൽ നിന്നും പോയി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് മറ്റുള്ള ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഞാൻ ഈ ക്ലബ് ഹൗസിൽ പരിചയപ്പെട്ട നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, സ്മോഹിത്ത് എന്നാണ് പുള്ളിയുടെ പേര്. ഞാൻ സ്മോഹിത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്തായിരിക്കും. പുള്ളി അപ്പോൾ എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, ഡാറ്റ കറപ്റ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്, അങ്ങനെ ആവുകയാണെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലെത്തി സ്മോഹിത്തിനെ വിളിച്ചു, ഞങ്ങൾ ഈ എസ് ഡി കാർഡ് ഇട്ടു, എല്ലാ പണിയും ചെയ്തു നോക്കി. ഏതാണ്ട് ഒരു 48 മണിക്കൂർ നേരം ഞങ്ങൾ ഈ സംഭവത്തിന് എങ്ങനെയെങ്കിലും ശരിയാക്കാനുള്ള ശ്രമം നടത്തി. ഒന്നും തന്നെ നടന്നില്ല. ഏറ്റവും വലിയ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഹണ്ട് വീഡിയോ അതിലാണ്, ഒരൊറ്റ ബാക്കി എല്ലാം ഗോപ്രോയില് ഷൂട്ട് ചെയ്തത് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഇത് ഇതാവണില്ല, പോയാ പോയി. ഞാൻ ഇത് കഥയായിട്ട് അവതരിപ്പിക്കും ഈ ആടിനെ വേടിക്കണ്. അല്ല ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, എന്റെ പല സ്റ്റോറീസ് ഇങ്ങനെയാണ്, സ്പോട്ടിലാണ് ഉണ്ടാവുക, അതിനാണ് പ്രത്യേകത. അവസാനം നമ്മള് ഒരു സോഫ്റ്റ്വെയർ, റിക്കവറി സോഫ്റ്റ്വെയർ മേടിക്കുകയും ആ റിക്കവറി സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മുടെ ഡാറ്റകളെല്ലാം റിക്കവർ ചെയ്യാനുള്ള ശ്രമം നടത്തി. അതിലെന്താണെങ്കിലും സംഗതി നടന്നു, 233 GB ഡാറ്റയും തിരിച്ചു കിട്ടി. പക്ഷേ ഉണ്ടായ ഒരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഡാറ്റ കിട്ടിയതെല്ലാം എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയില്ല. ഇടയിലിടയിൽ വെച്ചിട്ട് ഒരുപാട് ഡാറ്റകൾ മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് രണ്ടാമത്തെ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ എത്ര പേർക്ക് അത് മനസ്സിലായെന്ന് അറിയില്ല, ഒരുപാട് ഗോപ്രോ ഫൂട്ടേജ് ആ മാനിനെയൊക്കെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വെടി കൊണ്ട ഭാഗവും അതിനെ സ്കിൻ ചെയ്യുന്നതൊക്കെ ഞാൻ സൈഡിൽ ക്യാമറ പിടിച്ച് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ ഫുൾ അബ്ബാസുഖാൻ്റെ തലയുടെ മുകളിലുള്ള ഗോപ്രോയിൽ നിന്നുള്ള ഫൂട്ടേജാണ് നമ്മൾ യൂസ് ചെയ്തത്. എന്താണെങ്കിലും ബിഗ് താങ്ക്സ് ടു സ്മോഹിത്ത്, അതുപോലെ തന്നെ കവിരാജ് എന്ന് പറയുന്നത്. ക്ലബ് ഹൗസിൽ ഞാൻ ഈ സാധനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമം നടത്തി. അതിൽ എൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഫുൾ ടൈം ചെലവഴിച്ച സ്മോഹിത്തായിരുന്നു. എന്താണെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് ഡാറ്റ തിരിച്ചു കിട്ടിയതുകൊണ്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇതിൽ നിന്നൊരു വലിയൊരു പാഠമാണ് പഠിച്ചത്. എന്താണ് പഠിച്ചത്? ഒരിക്കലും ഒരു എസ് ഡി കാർഡും ഡയറക്റ്റ്ലി നമ്മൾ കമ്പ്യൂട്ടറിലിട്ട് പ്ലേ ചെയ്യാൻ പാടില്ല. എപ്പോഴും കോപ്പി ചെയ്തതിന് ശേഷം മാത്രമേ പ്ലേ ചെയ്യാൻ പാടുള്ളൂ. കഴിഞ്ഞ 2 വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു, അങ്ങനെ പുതിയൊരു കാര്യം പഠിക്കാൻ പറ്റി. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോയിലൊക്കെ ഇങ്ങനത്തെ വള്ളിക്കെട്ടൊക്കെ നമുക്ക് പരമാവധി ഒഴിവാക്കാം, അപ്പോൾ പുതിയ വള്ളിക്കെട്ട് വരും. ഇനി ഹണ്ടിങ്ങിനെ കുറിച്ച് 2 വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഹണ്ടിങ് എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ഇമോഷൻസ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. നമ്മളൊക്കെ ശരിക്കും ജനിച്ച നമ്മുടെ ആൻസിസ്റ്റേഴ്സ് മുതലെടുത്ത് നോക്കിയാൽ നമ്മുടെ ശരീരത്തിലുള്ള സാധനമാണ് ഹണ്ട് അല്ലേ. ന്യൂസിലാൻഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഹണ്ട് ചെയ്യണമെന്നുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ അനിമൽസ് ഉണ്ട്, ഇവർക്ക് ഇവിടെ നേറ്റീവ് അനിമൽസ് അല്ല ഒന്നും തന്നെ. ഏതെങ്കിലും ഒരു അനിമൽ ഇവിടെ എണ്ണം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് ഭയങ്കര പ്രശ്നമാണ്, ഇവിടുത്തെ ഫാമേഴ്സിന് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഗവൺമെൻറ് തന്നെ വന്നിട്ട് കൊല്ലുന്നൊക്കെ ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾക്കറിയാം. അതിനേക്കാൾ ഉപരി നമ്മൾ ആരെയാണ് പോയി കാണുന്നത്? ഫാമേഴ്സിനെ കാണുന്നു. ഇപ്പോൾ മിക്ക കേസിലും ഇപ്പോൾ നമ്മൾ ബിഗിനറാണ് ഹണ്ടിങ്ങിൻ്റെ കേസിലൊക്കെ നമ്മൾ ഫാമേഴ്സിൻ്റെ കൂട്ടത്തിൽ പോയിട്ട് അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് എൻ്റർ ചെയ്യുന്ന മൃഗങ്ങളെയൊക്കെയാണ് സാധാരണ വെടിവെക്കാറ്. എന്താണ് സംഭവിക്കുന്നത്? പലപ്പോഴും പല ആളുകളും ചിന്തിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ ക്രൂരമായിട്ടുള്ള നമ്മൾ തീവ്രവാദി പോലെയുള്ള ഏതോ ആളുകളൊക്കെയാണ് നമ്മൾ പോയിട്ട് ഒറ്റങ്ങളനെയൊക്കെ വെട്ടിവെച്ച് തകർത്ത് എന്തോ ആ ചോരയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹരം കിട്ടുന്ന ചിന്താഗതിയിലാണ് ചില ആളുകളൊക്കെ അല്ലേ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് അല്ലേ. അങ്ങനെയാണോ ശരിക്കും? അല്ല, നമുക്കുണ്ട് ഹൃദയമൊക്കെ, നമുക്കുണ്ട് ഇമോഷൻസൊക്കെ. ഈ ഹണ്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാനിൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അബ്ബാസൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മാനിനെ കെട്ടിപ്പിടിച്ച് കരയണ ഒരു ഭാഗമുണ്ട്. എൻ്റെ കണ്ണുവരുന്ന് അറിഞ്ഞുപോയി, പുള്ളിക്കും വിഷമായി പോയി. നമുക്കൊക്കെ ഉണ്ട് ഹൃദയം, എല്ലാവർക്കും ഉണ്ട്. ഇതിൽ മാംസബുക്കുകളായ ആളുകൾ ചില ആൾക്കാരുടെ കമൻറ്റ് ഇങ്ങനെയായിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കടയിൽ പോയാൽ മേടിച്ചാൽ ഈ സാധനം കിട്ടില്ലേന്ന്.
ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഹണ്ട് ചെയ്യണത്. അത് അവിടെ ഉള്ളത് കൊണ്ടാണ്. കടയിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെയും കൊലപാതകം തന്നെയാണ് നടക്കണേ. അവിടെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവിടെ ഭയങ്കര പ്രശ്നമാണ്. ഇവറ്റങ്ങനെയൊക്കെ വലിച്ചുഴച്ച് കൊണ്ടുവരുമ്പോൾ അവരുടെ മനസ്സിൽ ശരിക്കും ഭയമുണ്ട്. ഭയത്തിൽ തന്നെയാണ് ഹണ്ടിങ് എന്ന് പറയുമ്പോൾ തന്നെ ആംബ്യൂഷ്ഡാണ് ഏറ്റവും ബെസ്റ്റ് ഇട്ട് എത്തുന്നതാണ് പറയുന്നത് ശരിക്കും പറഞ്ഞു. കാരണം അവരിങ്ങനെ പുല്ല് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒറ്റ പെടി ടക്കാന്ന് പറഞ്ഞു നമ്മൾ അറ്റാക്കൊക്കെ വന്ന് ചാവണ പോലെ ആക്സിഡൻ്റ് ഒക്കെ വന്ന് ചാവണ പോലെയാണ്. ഒന്നും തന്നെ അറിയാനോ ചിന്തിക്കാനോ സമയം കിട്ടില്ല മോസ്റ്റ് ഓഫ് ദ കേസ്. ചില സമയത്തൊക്കെ വെടി വാളിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ വെടി വെച്ചിട്ട് അല്ലെങ്കിൽ വൂണ്ടഡ് ആയിട്ടുള്ള അനിമലൊക്കെ പോകണ്ടോ? ഇതൊക്കെ അല്ലാത്തടത്തും സംഭവിക്കുന്നുണ്ട്. ഇനി എന്താണ് വേറെ സംഗതി? ഇനി കുറച്ചല്ലേ സോ കോൾഡ് വെജിറ്റേറിയൻസിനൊക്കെ ഒരു ചിന്തയുണ്ട്. വെജിറ്റേറിയൻസൊക്കെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരാരും ലൈഫിൽ കൊല ചെയ്യാതെയാണ് ഭക്ഷണം കഴിക്കണതെന്നാണ്. ഒരു സെക്കൻഡ് പോലും ഒരു ജീവിയെ പോലും കൊല്ലാതെ ഒരു ജീവിക്കും ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് അക്ഷങ്ങനെ ആക്കുമ്പോൾ ഇവിടെ ബാക്ടീരിയ ചാവുന്നുണ്ട്, വൈറസ് ചാവുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ നടക്കുമ്പോൾ ചാവണില്ലേ? ഇനി വെജിറ്റേറിയൻസിൻ്റെ വേറൊരു ആർഗ്യുമെൻ്റാണ് അവരൊന്നും കൊല്ലാണ്ടാണ് ജീവിക്കുന്നത്. എങ്ങനെയാണ് സാധിക്കുന്നത്? നിങ്ങൾ വെജിറ്റേറിയൻ ഫുഡ് അരി ഗോതമ്പ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് മുഴുവൻ എത്ര എത്ര ജീവികളെ കൊല്ലുന്നുണ്ട്. ബാക്ടീരിയ മുതൽ നീലത്തിമിംഗലം വരെയുള്ള സാധനം ചാവുമ്പോഴും എല്ലാവർക്കും ഉണ്ടാവണത് വേദന തന്നെയാണ്. എല്ലാവരും ചാവണത് വേദനയോടൊക്കെ തന്നെയാണ്. എത്ര പാറ്റയെ കൊല്ലണം, എത്ര പച്ചക്കാളയെ കൊല്ലണം, എത്ര തവളയെ കൊല്ലണം, എത്ര പാമ്പിനെ കൊല്ലണം, എത്ര ജീവികളുടെ ആവാസ വ്യവസ്ഥ തകർത്തതിന് ശേഷമാണ് ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കും നമുക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ആരും രക്ഷപ്പെടുന്നില്ല. ഇനി ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഇഷ്യൂസ് കൊണ്ടുവരാറുണ്ട്. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഇഷ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കുക. നമുക്കൊരു മൃഗത്തിനെ കഴിക്കുമ്പോൾ കിട്ടുന്ന കാലറിഫിക് വാല്യൂ നിങ്ങൾക്ക് വെജിറ്റബിളും ധാന്യങ്ങളും കഴിച്ച് കിട്ടണമെങ്കിൽ എത്ര തവണ വണ്ടി ഓടണം? എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യാൻ പറ്റുമോ? എല്ലാ സ്ഥലത്തും കൃഷിയൊന്നും നടക്കണില്ല. കേരളത്തിൽ നിന്ന് എത്രയോ തവണ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രാപ്രദേശത്തു നിന്നും നമുക്ക് വെജിറ്റബിൾ വരുന്നുണ്ട്. എത്രയോ വണ്ടികൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓടുന്നുണ്ട്. ഇത് വെജിറ്റബിൾ നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ടല്ലേ ഈ വണ്ടികൾ ഓടുമ്പോൾ ഇവിടെ പുക പൊന്തണില്ലേ, ഈ വണ്ടികൾ ഓടുമ്പോൾ ആക്സിഡൻറ്റ് നടക്കണില്ലേ, ഇവിടെയൊക്കെ മരം നടക്കണില്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് അരിയും വെജിറ്റബിളൊക്കെ എത്തുമ്പോൾ നമ്മൾ മാന്യന്മാരായിട്ട് കൊല ചെയ്യാതെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ. ഇതൊക്കെ മനുഷ്യന്മാർക്കുള്ള സാധനമാണ്, ഭക്ഷണം കഴിക്കേണ്ടത് തന്നെയാണ്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കൊന്നും ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ തന്നെയാണ് ഹണ്ടിങ്ങും മുന്നോട്ട് പോകുന്നത്. ഹണ്ടിങ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു കൊലപാതകമോ ടെററിസമോ അല്ലയെന്ന് മനസ്സിലാക്കാം. ഒരുപാട് എക്സ്പീരിയൻസ് ആണ്. ഞാൻ മോളേനൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു 8 വയസ്സാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. എന്തിനാണ് ഈ മല കയറാൻ? എന്ത് ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്? അവരെങ്ങനെയാണ് അത്ര ഈസിയായിട്ട് കയറണേ? മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലാണ് ചില സമയത്തൊക്കെ. ഞാനും അബ്ബാസക്കും കൂടി ആ മാൻ്റെ തൊലി രാത്രി കയറ്റി വരുന്ന സമയത്ത് ഞാനൊരു മരത്തിൻ്റെ മുകളിൽ പിടിച്ച് അബ്ബാസക്ക് എൻ്റെ കൈ പിടിച്ച് എൻ്റെ കയ്യിലുള്ള മാനിൻ്റെ കാലിൻ്റെ അറ്റം പിടിച്ചിട്ട് അബ്ബാസക്ക് നിന്നിട്ട് പറഞ്ഞൊരു സീൻ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഇനിയൊരു പിടി വിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തേക്ക് പോകുന്നു. അങ്ങനെ താഴത്തേക്ക് ഇരുട്ടത് കണ്ണ് കാണാതെ പിടിച്ച് നിൽക്കുന്ന മൊമെൻറ്റ്സ്, അവിടെ നമ്മൾ ഫുൾ കോൺഫിഡൻസിൽ കൈ പിടിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങളാണ് പഠിക്കുന്നത്. ക്ലൈഡൻ കാട്ടി തന്ന ഓങ്ങ ഓങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചെടി ന്യൂസിലാൻഡിൽ വന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഇവിടെ പോയ കാരണമല്ലേ കാണാൻ പറ്റിയ പുതിയൊരു എക്സ്പീരിയൻസാണ്. എല്ലാം പുതിയ എക്സ്പീരിയൻസാണ്. ഒരുപാട് ഹോപ്പുകളാണ്, ഒരുപാട് എക്സ്പെക്റ്റേഷൻസാണ്. എല്ലാ ദിവസവും ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മൃഗത്തിനെയും കാര്യമൊന്നും കിട്ടില്ല. കാട്ടിൽ നന്നായി എക്സസൈസ് ചെയ്ത് നടന്ന് ഒരുപാട് അതിൻ്റെ പിന്നിൽ നടന്നിട്ടാണ് ഒരു ഹണ്ടിങ് ചെയ്യുന്നത്. അത് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനിയും അവസരം കിട്ടിയാൽ നമ്മൾ ഹണ്ട് ചെയ്യും. നമ്മുടെ കൂട്ടത്തിലൂടെ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഹണ്ട്രേഴ്സിന് ന്യൂസിലാൻഡ് ഹണ്ട്രേഴ്സിന് എല്ലാവരെയും സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ന്യൂസിലാൻഡിൽ നിന്ന് വിട്ടിട്ട് ഓസ്ട്രേലിയ അമേരിക്ക അവിടെയൊക്കെ പോയിട്ട് ഹണ്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇൻ ഫ്യൂച്ചറിൽ അങ്ങനെയൊക്കെ സാധിക്കട്ടെ. അപ്പോൾ സൂപ്പർ ഹണ്ടിങ് സൂപ്പർ ഹ്യൂമാനിറ്റി സൂപ്പർ ലവ് എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ബൂം പാങ് വീഡിയോസ് ആയിട്ട് അടുത്ത തവണ കാണാം. അതുവരെയ്ക്കും ബൈ ഫോർ നൗ. ബൈ ബൈ. ഹലോ ഗായ്സ്.